ഗൈസ് ഇറച്ചി എത്തിയിട്ടുണ്ട്. കൊല്ലത്തിൽ തീർത്തെടുക്കുന്നതാണ് കുഞ്ഞിപ്പ പറഞ്ഞത്. ഒരു മാസത്തോളമായി ഇവിടെ തർപ്പണി. ക്ലൈന്റ് ഇറങ്ങിയിരിക്കണ്. ക്ലൈന്റ് വെട്ടിയെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ക്ലൈന്റ് പറഞ്ഞ ഇവര് മുട്ടിക്കച്ചു. പൊട്ടിക്കുഞ്ചി അതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്ക് വാച്ച് ചെയ്യാൻ വന്നതാണ്. ബാക്കിൽ കൂടെ വരുന്നതാണ്. ലൈവല്ല, കുറെ നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ ഈ ആയിരത്തിന്റെ തർപ്പണി. പിന്നെ ഹുസൈൻ കാക്കാട് ഇരുന്ന് മുട്ടി കളിച്ചിട്ടുണ്ട്. ലക്ഷ്മണാടിരുന്ന് മുട്ടാണ്. തറപ്പോ ബ്രിഡ്ജ് കഴിപ്പാൻ്റെ ഹൈറ്റ് തറ തന്നെ കഴിക്കണേ. ക്ലൈന്റ് ഒന്ന് നോക്കിക്ക, ക്ലൈന്റിന്റെ പൂഞ്ഞ കുറഞ്ഞിരിക്കണെന്നാ പറഞ്ഞത്. ട്രൗസറൊക്കെ ഇട്ടിട്ട് പൂഞ്ഞ കുറഞ്ഞോട്ട്